ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നിങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിതാ ഫ്രണ്ടില് മൊത്തം ഐസാണ്. ഇന്ന് ഫ്രണ്ടിലത്തെ ഭാഗത്ത് മൊത്തം ഐസാണ്. അപ്പൊ ഇന്ന് ഞങ്ങള് ഐസിലേക്കാണ് പോണത്, പത്തിനി ടോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണത്. ഞങ്ങൾ എന്തായാലും ടണൽ വഴി പോകുന്നില്ല. ടണൽ വഴി പോയാലും നമുക്ക് വണ്ടി കയറി പോകണമെന്നാണ് പറയണത്. അതുകൊണ്ട് നമ്മള് വണ്ടി ഇതുവരെ യൂസ് ചെയ്തില്ല. പിന്നെ വണ്ടി യൂസ് ചെയ്താൽ നമുക്ക് ആ ഒരു ആ ത്രില്ല് പോവും. അതുകൊണ്ട് നമ്മള് വണ്ടി യൂസ് ചെയ്യാതെ പത്തിനി ടോപ്പ് വഴി നടന്നിട്ട് പോയ പെട്ടെന്ന് പിടിക്കാ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഈ റൂട്ട് പോവാണ്. അതുകൊണ്ട് നേരത്തെ ഇറങ്ങി ഞങ്ങൾ ഇന്ന് 7 മണിക്ക് ഇറങ്ങി. നല്ല ബട്ട് ഓട്ടം നിന്ന് ബട്ട് ഓട്ടം ഇല്ലെങ്കിൽ അതിന്റെ കുറച്ചുകൂടി മുന്നോട്ട് അവിടെ പോയി ചെയ്യണം. ഓ, നല്ല തണുപ്പാണ്. അവിടെ ഫുൾ പാക്കാണ്. ഇന്ന് ശരീരം മൊത്തം പാക്ക് പാക്കായിരുന്നു. 4 ടീഷർട്ട്, 4 ടീഷർട്ട്, പിന്നെ 3 പാന്റ്, അല്ല പിന്നെ അതും കൂടാതെ പിന്നെ ക്യാപ്പ്, ഇതെല്ലാം. ഇതിലേക്കും കൂടുതൽ തണുപ്പ് വന്നാൽ ഞാൻ എന്താ ചെയ്യാന്നറിയില്ല. ഇനി ഇത് കൂടി തണുപ്പ് വന്നാല് ഇതെല്ലാം ഇതില് നിൽക്കുവെച്ചാല് ഓക്കെ, ഇതെല്ലാം മതി നമുക്ക്. അപ്പൊ ഇന്ന് നമ്മള് ചിനാനിന്നാണ് ഇറങ്ങണത്. ചിനാനി ഇവിടുത്തെ ഒരു റെസ്റ്റോറന്റിലാണ് ഇന്നലെ സ്റ്റാൻഡായിരുന്നു. ഇന്നലെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോയില്. അപ്പൊ അവിടുന്ന് ഇറങ്ങി അപ്പൊ പോവാണ്. അങ്ങോട്ട് നല്ല ഇതുണ്ട്, നല്ല കയറ്റവും മുതലാവാണ്ട് നമുക്ക് സംസാരിക്കാനും ബുദ്ധിമുട്ടാണ് ടൈം ഈ ഒരു തണുപ്പിന്. ഇനി നമുക്ക് അധികം വീഡിയോ എടുക്കാനും ഇങ്ങനെ ക്യാമറ പിടിക്കാനും തോന്നുന്നില്ല. എന്നുവെച്ചാല് ഗ്ലവ് ഊരാൻ തോന്നുന്നില്ല. അതുകൊണ്ട് നല്ല നല്ല അടിപൊളി സ്ഥലങ്ങൾ വരുമ്പോൾ മാത്രമേ ഇനി അധികം വീഡിയോ എടുക്കുള്ളൂ. പത്തിനി ടോപ്പ് എന്തായാലും എടുക്കണം. പത്തിനി ടോപ്പ് അടിപൊളി സ്ഥലമാണ്, ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പത്തിനി ടോപ്പ് ഐസ്, അതെ, മിസ്സാക്കാൻ തോന്നുന്നില്ല. പത്തിനി അപ്പൊ ഇതാണ് നമ്മൾ പോണ റൂട്ട്. ഇതാ ഇങ്ങനെ പോണ റൂട്ടാണ്, ആ വണ്ടിയെല്ലാം കയറി പോകുന്ന റൂട്ടാണ്. പറയണത് ആ ഫ്രണ്ട് കാണുന്ന ലൈറ്റ് ലൈറ്റുള്ള അതാണ് ടണല്. ഈയൊരു മല മൊത്തം അതിൻ്റെ ഉള്ളിൽ കൂടെയാണ്, 9 കിലോമീറ്ററോളം. അപ്പോൾ ആ മലയുടെ ഉള്ളിൽ കൂടെയാണ് അങ്ങോട്ട് പോകേണ്ടത്. അപ്പൊ അത്രയും ഷോർട്ട് കട്ടാണ് ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോയാല്. നമ്മൾ ഒരുപാട് വളഞ്ഞിട്ടാണ് പോണത്. 22-25 കിലോമീറ്ററോളം നമ്മൾ വളഞ്ഞിട്ടാണ് പോണത്. പക്ഷേ പത്തിനി ടോപ്പ് പോകുമ്പോഴാണ് ഒരു പത്തിനി ടോപ്പ് കിട്ടും. ഇങ്ങനെ പോയാൽ പത്തിനി ടോപ്പ് ഒന്നും ഐസൊന്നും പറ്റില്ല, കാണാൻ പറ്റില്ല. ഐസ് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റും, പക്ഷെ പത്തിനി ടോപ്പിലെ വേറെ തന്നെ ഒരു ഭംഗിയാണ്. ഒരു പിക്നിക് പോയിന്റ് ആണ് പത്തിനി ടോപ്പ്. ഐസ് കാണാൻ വരുന്ന സ്ഥലം പത്തിനി ടോപ്പാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഡൽഹി അതേപോലെ യു അങ്ങോട്ട് ഇവിടുന്നെല്ലാം വരുന്നത് പത്തിനി ടോപ്പ് വരെ വന്നിട്ട് മാക്സിമം എല്ലാ പോവാറുണ്ട് ഐസ് കാണാൻ വേണ്ടി മാത്രം. ബാക്കി ശ്രീനഗർ പോകേണ്ടവർക്ക് അങ്ങനെയും വരും. അതാണ് ടണല്. ടണല് അവിടെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് ഉള്ളിലേക്ക് വിടുന്നത്. അതുകൊണ്ട് നടന്നു പോകുമ്പോൾ അവിടെ ആദ്യം പെർമിഷൻ എടുക്കണം. നടന്നു പോകാൻ വിടില്ല, ഏതെങ്കിലും വണ്ടി, അതെ, ഏതെങ്കിലും വണ്ടിയിൽ കയറി പോകണമെങ്കിൽ അവിടെ പോയി വന്നിട്ട് പോയി നിന്നിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും വണ്ടി കയറിയിട്ട് വേണം പോകാൻ. അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ റൂട്ട് പിടിച്ചു. പത്തിനി ടോപ്പ് വഴി ഈ റൂട്ട് കയറുക ഞങ്ങൾ. ഇതാ നമ്മളെ റൂട്ടാണിത്. 20 കിലോമീറ്റർ കാണിക്കുന്നുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ഇന്നലെ സ്റ്റേ ആയ ഹോട്ടലാണത്. ആ റോഡിൽ നിന്ന് താഴത്തേക്കാണ് ഉണ്ടാക്കിയുണ്ട്. അപ്പൊ നമുക്ക് റോട്ടിൽ നിന്ന് റോട്ടിൽ പോകാന്ന് വെച്ചാൽ അങ്ങനെ വളഞ്ഞ് അങ്ങനെ പോകണം. 1 കിലോമീറ്ററോളം നമുക്ക് കയറി പോകണം. അപ്പൊ നമ്മളിതാ ഈ മല ഷോർട്ട് കട്ട് അടിക്കാണ് ഇങ്ങോട്ട്. ആ അത് കൂടെ അങ്ങനെ കയറി, ആ അങ്ങനെ അങ്ങോട്ട് കയറി ഈ മല അങ്ങനെ കയറിയാൽ നേരെ അങ്ങോട്ട് ക്രോസ് ചെയ്യാം നമുക്ക്. അതുകൊണ്ട് നമ്മള് ഇങ്ങനത്തെ വഴി പിടിക്കുകയാണ്. അപ്പൊ നമ്മള് ഇങ്ങനെ 2-ാമത്തെ മലയുടെ മേലെ കൂടെയാണ് നമ്മൾ കയറുന്നത്. വെച്ചാൽ ഒരുപാട് കിലോമീറ്റർ നമുക്ക് കവർ ആയിക്കിട്ടും. കുറച്ച് ടഫാണ് റൂട്ട്. അങ്ങനെ ശരിക്കും ഇതേപോലത്തെ റോഡാണ്, റോഡല്ല ഇങ്ങനത്തെ ഇടവഴിയാണ്.
മലയുടെ മേലെ കൂടെ നമ്മുടെ നാട്ടിലുണ്ടാവില്ല മലയുടെ മേലെ മലയുടെ ഇടയിൽ കൂടെ വഴിയാണ് അപ്പോൾ നമുക്ക് നല്ല ഷോർട്ട് കട്ട് ഉണ്ടാവും ഇവിടെ ഉള്ള ആൾക്കാർക്ക് നല്ല ഷോർട്ട് കട്ട് പറഞ്ഞുതരും അവിടെ ഒരു പയ്യനാ നമുക്ക് പറഞ്ഞത് ഇത് കൂടെ പോയാൽ നല്ല നേരെ മേലത്തെ റോഡിലേക്ക് എത്തും ഇത് കൂടെ പോയിക്കോന്ന് പറഞ്ഞ റൂട്ട് കാണിച്ചെന്ന് വഴി കാണിച്ചെന്ന് ഷോർട്ട് അതെ കണ്ടമേ പോകാം അപ്പൊ നമ്മളെ ഇനി ഈ മെയിൻ ഹൈവേ നിങ്ങളാ ഈ ഒരു റോഡിലേക്ക് കയറാണ് ഇവിടെ നമുക്ക് 1.5 കിലോമീറ്റർ പോയാലേ കുദ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തും കുദ് അല്ലെങ്കിൽ നമുക്ക് 8 കിലോമീറ്റർ വേണം ഈ റോഡിലൂടെ പോയാൽ അപ്പോൾ നമ്മൾ ഈ വഴി പോവുകയാണ് ഈ വഴി നമുക്ക് കുറച്ച് ഗേറ്റാണെങ്കിലും ഇങ്ങനത്തെ റോഡാണെങ്കിലും 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ കുദ്ദിലെത്തും അല്ലെങ്കിൽ നമ്മൾ 2 മണിക്കൂർ കൊണ്ട് വേണം ആ സ്ഥലത്തേക്ക് എത്താൻ അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ചെറിയ കാര്യങ്ങളുണ്ട് നമുക്ക് മാപ്പില് ചിലപ്പോ കാണിക്കരുതെന്ന് ഇതെല്ലാം ആൾക്കാരെ മാപ്പിലായിരുന്നുള്ളൂ ഞങ്ങള് ഇപ്പൊ നമ്മള് ഈ എന്തായാലും ജമ്മു കാശ്മീർ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത് ഫോറസ്റ്റിന്റെ ഏരിയ ആണ് ഇതെല്ലാം പക്ഷെ വീടുകൾ ഇഷ്ടംപോലെ ഇവിടെ ഇഷ്ടംപോലെ വീടുകളുള്ള സ്ഥലങ്ങൾ തന്നെയാണിത് നല്ല ഏരിയ ആണ് നല്ല കുഴപ്പമില്ലാത്തൊരു ലൊക്കേഷനാണ് നമ്മളെ പത്തിനി ടോപ്പ് അടുക്കാനായത് ആ ബാക്ക് കാണുന്ന തന്നെയാണ് പത്തിനി ടോപ്പ് പറയുന്നത് അപ്പൊ നമ്മളെ കുദ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരിക്കും ഫസ്റ്റ് എത്തുക കുദ് കുദ് അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് 8 കിലോമീറ്റർ കട്ടിയാണ് അപ്പൊ ഇവിടുത്തെ വീടുകളെല്ലാം ഇങ്ങനെ ടിൻ ഷീറ്റ് കൊണ്ടായിരിക്കും ടിൻ ഷീറ്റ് കൊണ്ട് എന്താ ഉണ്ടാക്കുക വെച്ചാല് ഐസ് അതിന്റെ മേലെ വീണാല് നേരെ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വീണോളൂ നമ്മളെ നാട്ടിലെ പോലെ വീട് വെച്ചാൽ അതിന്റെ മേലെ തന്നെ ഐസ് കെട്ടിക്കടന്നിട്ട് ബിൽഡിങ്ങിന് കേടാവും അതുകൊണ്ട് ഇങ്ങനത്തെ ഈ ഒരു സൈഡിൽ അങ്ങോട്ട് നമുക്ക് ഇങ്ങനത്തെ വീടുകളെ കാണാം അപ്പൊ നമ്മളിവിടെ കുദ് എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ഇപ്പൊ നല്ല വെയില് വന്നു ഇവിടെ നല്ല വെയില് വന്നു ഇവിടെ എല്ലാം ഇഷ്ടംപോലെ വീടുകളുണ്ട് ഈ റൂട്ടില് അപ്പൊ നമ്മളിതാ കുദ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിക്കാണ് ഇനി ഇവിടുന്ന് ആ ബാഗിന് കാണുന്നതാണ് ഇനി ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ 8 കിലോമീറ്റർ ഉണ്ട് എന്നാ പറഞ്ഞത് 18 പറഞ്ഞ സ്ഥലത്ത് നല്ല കാറ്റാണ് അപ്പൊ നമ്മൾ ഏറ്റവും താഴ്ന്നാണ് ഇറങ്ങി വന്നത് എന്റെ അപ്പൊ ഇതാണ് കുദ് എന്ന് പറയുന്ന ചെറിയൊരു ടൗണ് ടോപ്പിന്റെ മുന്നത്തെ ഒരു ടൗണാണ് കുദ് അപ്പൊ നമുക്കിനി ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ കൂടെ ഉണ്ട് പത്തനി ടോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇവിടെ വന്നിട്ട് റോഡിൽ രണ്ട് സൈഡിലും ഐസ് കാണുന്നുണ്ട് മേലോട്ടെല്ലാം ഐസ് തന്നെയാണ് എല്ലാവരെയും തീർന്നുണ്ട് മലയത്തെ എല്ലാം ഓ ഇതല്ല ഐസിന്റെ പാളികളെല്ലാം ഈ മലയുടെ ചെരുവിലാണ് തൂങ്ങി നിന്നിട്ട് നല്ല അടിപൊളി ഗ്ലാസിന്റെ സാധനം വെച്ച പോലെ ഉണ്ട് പക്ഷെ
ഷാനാ നീ ഇതിന്റെ മുന്നേ ഐസ് കണ്ടിട്ടില്ലേ എവിടുന്ന് എന്ന് പോയപ്പോ അപ്പൊ നീ ഞാൻ നിനക്ക് ഒരു ഇതില്ലാത്തല്ലേ ഐസ് കണ്ടിട്ട് ഒരു സന്തോഷമില്ലാത്ത സന്തോഷമല്ല ആദ്യം ആദ്യ ആദ്യമായിട്ട് ഐസ് കാണവർക്ക് സന്തോഷം ഉണ്ടാവും ഇത് ഒന്ന് കണ്ടവർക്ക് അതെന്ത് തോന്നോ പക്ഷേ ഐസ് കാണുമ്പോ എപ്പോഴും ഒരു വേറെ തന്നെ ഒരു ഫീതാണ് അപ്പൊ ഇനി നമുക്ക് പത്തനംതിട്ടോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇനി 2 കിലോമീറ്റർ ഉള്ളു 2 കിലോമീറ്റർ മുന്നോട്ട് പോയാല് ഈ ഏറ്റവും ടോപ്പിൽ ഏറ്റവും ടോപ്പിലെത്തും അതായത് പത്തനംതിട്ടോപ്പിൽ അതാണ് പത്തനംതിട്ടോപ്പ് എന്ന് പറയുന്നത് നേരത്തെ കുത്ത് കയറി വരുമ്പോഴേ ഒരുപാട് വീടിന്റെ മുകളില് ഐസ് അതുപോലെ സൈഡിൽ ഐസ് ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സന്തോഷം ഉണ്ടായിരുന്നേ പിന്നെ ഐസ് ഇപ്പൊ കണ്ടു കണ്ട് മടുത്തു കാരണം നടക്കണോട് എന്ത് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് റോഡ് ടെമ്പിളാ അപ്പൊ ഇവിടുന്ന് ടാക്സി അതേപോലെ കോട്ട് ഷൂ എല്ലാം ഇവിടുന്ന് കിട്ടുന്നുണ്ട് ഐസിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കോട്ട് അതേപോലെ ഹൈ ആംഗിൾ ഷൂ എല്ലാം ഇവിടുന്ന് വാടക കിട്ടും വിരലിട്ട് കണ്ടോ വിരലിട്ട് 250 രൂപ എന്തോ പറഞ്ഞു നമുക്ക് ആവശ്യമില്ല നമ്മള് തിരിച്ചു വരുന്നില്ല അതുകൊണ്ട് നമ്മൾ മേടിച്ചൊരു കാര്യമല്ല നമ്മള് നമുക്ക് നല്ല നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ടാണ് ഇറങ്ങിയത് അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഷൂ മാത്രം ഒരു പ്രശ്നം ഉണ്ടോന്ന് തോന്നുന്നു എന്തായാലും നമ്മൾ അധികം മൈസിന്റെ മേലെ കൂടെ കയറി മറിയില്ല അതുകൊണ്ട് നമ്മൾ അധികം ഷൂ അങ്ങനെ മേടിക്കുന്നില്ല അവിടുന്ന് നല്ല ചായ കുടിച്ചിട്ട് പോയി ഇവിടുന്ന് എന്നാലും പത്തനംതിട്ടോപ്പ് എത്തി യാസേ കിട്ടുന്ന 1 കിലോമീറ്റർ ആണ് പത്തനംതിട്ടോപ്പ് ഉസേ ഈ റോഡ് ചത്തായ പട്ടോട്ട് ഷോർട്ട് കട്ട് ആക്കിയ മത്ല പഹാടക്ക് ഊപ്പർ ചേർന്ന കാസെ ചേർന്ന ബത്താം ജായെങ്കിൽ അപ്പൊ ഇവിടുന്ന് ഷോർട്ട് കട്ട് ഉണ്ട് പക്ഷെ നമുക്ക് പറഞ്ഞു മനസ്സിലാവില്ലെന്നാ പറയണത് ബട്ടോട്ടിലേക്കുള്ള ഷോർട്ട് കട്ട് എന്നുവെച്ചാല് അത് ഐസ് വീണോണ്ട് കറക്റ്റ് റൂട്ടായിരിക്കില്ല എല്ലാ സെയിം മൃദണ്ട് അതേപോലെ ഐസ് വീണോണ്ട് എല്ലാം സെയിം പോലെയാണ് സെയിം റൂട്ടാണ് അപ്പൊ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാൻ പറ്റില്ല ഇന്ന സ്ഥലമാണ് ഇന്ന ഗ്യാപ്പ് ഉണ്ട് പറഞ്ഞാലും പറ്റില്ല ഇവിടെ എല്ലാതും ഇപ്പൊ ഗ്യാപ്പ് അടഞ്ഞിട്ടാണ് സ്ലിപ്പ് ആവും നോക്കോ എല്ലാരും പത്തനംതിട്ടോപ്പ് പോയിക്കൊണ്ടിരിക്കാണ് ഇവിടെ സൺഡേ ഒന്നുമില്ല എല്ലാ എല്ലാ ദിവസവും ആണ് വന്നുകൊണ്ടിരിക്കണ ഇങ്ങോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ശ്രീനഗർ അങ്ങനെ നമ്മള് നമ്മള് പത്തനംതിട്ടോപ്പ് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കാണ് വണ്ടികളെല്ലാം ഇവിടെ സൈഡാക്കിയാണ് ടൂറിസ്റ്റുകളെല്ലാം വന്ന വണ്ടികളെല്ലാം ഈ ഭാഗത്ത് സൈഡാക്കിയിട്ടാണ് ഇവിടെ കറങ്ങുന്നത് അപ്പൊ ഇതാണ് പത്തനംതിട്ടോപ്പിലെ ഏറ്റവും നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് ഇവിടെ ഇവിടെ എല്ലാം ഷൂ എല്ലാം ഇട്ടിട്ട് വേണം പോവാൻ അല്ലെങ്കിൽ മൊത്തം കാല് തണുക്കും ഷൂ നനയുമേ ആര് അവരങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ ഐസ് വീഴ്ചയിൽ കുടുങ്ങിയതായിരിക്കും ഈ കാറെല്ലാം പാർക്ക് ചെയ്തിട്ട് പോയി ഇനി അങ്ങനെ ഉരുകാതെ എടുക്കാൻ പറ്റില്ല അല്ലെങ്കിൽ പിന്നെ ഏതെല്ലാം കട്ട് ചെയ്തെടുക്കണം ഐസ് കട്ട് ചെയ്തെടുക്കണം
ബിരിയാണി പത്തിന് ടോപ്പ് കഴിഞ്ഞു ഇനി ഇത് ഇറക്കാണ് ഇറക്കല്ലേ മോമോസ് ഉണ്ടോ അവിടെ ചിക്കൻ മോമോസ് ഉണ്ടോ നോക്കിയല്ല നോക്കിയല്ല ഏടാ വീട് നോക്കണം മാഗി അടിയത് മാഗിയാണ് അത് വേണ്ട അപ്പൊ നമ്മള് ഇവിടുന്ന് ബട്ടോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കാണ് നല്ല ഇറക്കാണ് ഇനി ഇനി നമുക്ക് കയറ്റില്ല അതുകൊണ്ട് നമുക്ക് സുഖമായി നടക്കാൻ പറ്റും നമ്മൾ ഇതുവരെ നടന്നത് ഭയങ്കര കയറ്റാവുണ്ട് അപ്പൊ ഭയങ്കര കാറ്റുമായിരുന്നു നല്ല കാറ്റായിരുന്നു ആ ഭാഗത്ത് കൂടെ പത്തിന് ടോപ്പ് വരെ അപ്പൊ ഇപ്പൊ കാറ്റൊന്നുമില്ല അങ്ങനെ പക്ഷെ നല്ല തണുപ്പുണ്ട് ഐസ് അവിടെ രണ്ട് സൈഡിലും ഐസാണ് അപ്പൊ അതിൻ്റെതായൊരു തണുപ്പുണ്ട് പക്ഷേ ഗ്ലൗ ഇട്ട പ്രശ്നമില്ല ഗ്ലൗ ഇട്ടില്ലെങ്കിലാണ് കയ്യിൽ നിന്ന് തണുപ്പടിക്കുക ബാക്കി നമ്മൾ ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ട് ബാക്കി തണുപ്പൊന്നും നമുക്ക് അങ്ങനെ അങ്ങനെ അറിയുന്നില്ല പക്ഷെ നല്ല രസമാണ് അതെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ അപ്പോ നമ്മള് പത്തിന് ടോപ്പ് കഴിഞ്ഞു വന്നപ്പോ ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞാൽ ഇനിയിപ്പോ ഐസ് ഒന്നും അധികം ഉണ്ടാവില്ല അത്ര ഉണ്ടാവില്ല കേട്ടോ പക്ഷേ ഫുള്ള് ഐസാണ് ഏറ്റവും നല്ല ഭംഗി ഈ മരത്തിന്റെ മേലെ കൂടെ കിടക്കുന്ന ഐസാണ് പച്ച എലയുടെ മേലെ ഐസ് വീണ് നടക്കുന്നതാണ് ഏറ്റവും നല്ല ഭംഗി പഞ്ഞി ഉണ്ടാവില്ലേ അതുപോലെ ഉണ്ട് തോന്നുന്നു ഒരുപാട് നല്ല വെയിറ്റ് ഉണ്ടാവും മരമെല്ലാം പൊട്ടി വീഴും അങ്ങനത്തെ മരത്തിന്റെ മേലെ ഐസ് ഇങ്ങനെ തങ്ങി നിന്നാല് മരം പൊട്ടി വീഴും ഈ റോട്ടിലെല്ലാം അത്ര വണ്ടി ഒന്നും പോകുന്നില്ല ചെറിയ ചെറിയ വണ്ടികൾ മാത്രമേ പോകുന്നുള്ളൂ ഇങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികൾ മാത്രമേ പോകുന്നുള്ളൂ വലിയ വണ്ടികളെല്ലാം അവിടെ നിന്നു ഈ ടൂറിസ്റ്റുകളെല്ലാം വന്നത് അതുവരെ വരുന്നുള്ളൂ ഇങ്ങോട്ടൊന്നും ആരും വരുന്നില്ല അങ്ങോട്ട് പിന്നെ ഒന്നും ഇല്ല അതുകൊണ്ടാണ് പിന്നെ അത് ബട്ടോട്ടിലേക്ക് പോണ റോഡായോണ്ട് ഇങ്ങോട്ടല്ല നല്ല ഇങ്ങോട്ട് നല്ല പ്ലേസ് ഇതിനെ ഈ മല ഈ ഇവിടുത്തെ ഐസ് കൂടുതലാണ് ഈ അപ്പുറത്തെ മല ഇതിന് നേരെ ഓപ്പോസിറ്റിന്റെ മല ഉണ്ട് അവിടെയാണ് അതിലേക്കും കൂടുതൽ ഐസ് നിറഞ്ഞു കിടക്കണ ഐസ് ഇവിടെ ഒരു മന്ദിരം ഉണ്ട് അല്ലേ മന്ദിരം അത് ആ ഇവിടെ എല്ലാം ഉണ്ട് ടൂറിസ്റ്റുകള് രണ്ട് റോഡും കോരിട്ട് കാണും റോട്ടൊന്ന് കോരിട്ട് കാണും ഇതാ ഇവിടെ ഒരു മന്ദിരമൊക്കെ ഉണ്ട് ഇവിടെ ആടാ വെള്ളം ഒറ്റ വെച്ച് ഐസായി ആ ഐസ് ഫുള്ള് കട്ട പിടിച്ച് നിൽക്കാണ് ഇവിടെ റോഡ് സൈഡിൽ കൂടെ കട്ടയാണത് ഇതെല്ലാം ഉരുകണെങ്കിൽ ഒരു രണ്ടാഴ്ച പിടിക്കും ഇവിടെ നിന്ന് അധികം വെയിൽ വരാത്തോണ്ട് പെട്ടെന്ന് ഉരുകും ചെയ്യില്ല ഈ റോഡ് സൈഡിലെല്ലാം കോരിട്ടുണ്ട് കട്ടയൊക്കെയാണ് കോരിട്ടുണ്ട് കോരിട്ട് അതേപോലെ അവിടെ കാണിച്ചാൽ പെട്ടെന്ന് അലിഞ്ഞു പോകും അവിടെ എല്ലാം വെയിൽ വരുന്നുണ്ട് ആ അതെല്ലാം അലിഞ്ഞു പോകണ്ടോ ഇതെല്ലാം ഇനി കട്ടയായി കൊണ്ട് ഒരുപാട് ടൈം എടുക്കും പീസ് പീസാണ് കൈ കേടരും ചില ഐസ് അങ്ങനെ കിട്ടുള്ളൂ ചെറിയ പാറ കഷ്ണം പോലെ ഉറച്ചിട്ടുണ്ട് പാറ കഷ്ണം പോലെ ഉറച്ചിട്ടുണ്ട് ഉറച്ചിട്ടില്ല അല്ലേ ഓ
വെയിൽ വന്നാൽ നമുക്ക് ഐസ് ഒക്കെ നോക്കാൻ പറ്റുന്നില്ല, ഗ്ലാസ് ഇടേണ്ടി വരും അങ്ങോട്ട്. നമ്മള് ശ്രീനഗറിലൊക്കെ ഐസ് ആണെങ്കിൽ നമ്മൾ ഗ്ലാസ് ഇടാതെ നമുക്ക് മുൻ ഐസ് കൂടെ പോകാൻ പറ്റില്ല. ഇവിടെ കുഴപ്പമില്ല, ഇവിടെ അത്ര വെയിലില്ല, ഈ ഭാഗത്ത് കൂടെ തണുപ്പാവുണ്ട്, നമുക്ക് പ്രശ്നമില്ല. ചെറിയ ഭാഗത്ത് കൂടെ വെയിൽ വരുള്ളൂ, ഓരോ സൈഡ് കൂടെ. ഭാഗത്ത് നല്ല വെയില അല്ലേ, അത് വേറെ ഏത് റൂട്ടാണത്? ഇനി ഈ ഇറക്കം ഇറങ്ങിയാലുള്ളൂ വീടുകളെല്ലാം. മതിലാണ്, ഫോറസ്റ്റ് ഏരിയ ആണിത്, ജെ എൻ കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ആ മരമെല്ലാം മൂടി ഐസ് ഉണ്ട്, ഇനി ഐസ് പോയാലേ ആ മരമെല്ലാം എടുക്കാൻ പറ്റുള്ളൂ അല്ലേ. കാണുന്ന പോലെയല്ല, നല്ല ഉറച്ചിട്ടുണ്ടോ, കിട്ടൂല. ഇവിടെ എന്തത്? മഹർഷി മഹാ ടെമ്പിൾ ആണല്ലേ, കിസ്ത്വാഡ്. ഇവിടെ നിന്നും ഐസ് ഇറങ്ങിയിട്ടില്ല ഈ ഇതിന്റെ മേലൊന്നും. ഇതെന്താ സംഭവം? ഇത് വീടാ? ഇത് കടയാണ്? അതിന്റെ മേലത്തെ നോക്കി ഐസ് കട്ട നിറഞ്ഞ്. അത് തണുക്കുന്നില്ല, അതിന്റെ മേലെ ഇതല്ലേ. അപ്പൊ ഈ കടയുടെ മേലത്തെ ഐസ് ഒന്നും ഇത് ഇറക്കിയിട്ടല്ലേ അവര്, അങ്ങനെ തന്നെ ഒറ്റ പോയിച്ചിട്ട് അവനെ വെച്ചിക്കാണ്. ഇതാ ചെറിയൊരു ഇതാണ്, ഒരു അമ്പലാന്ന് തോന്നുന്നു. ഇതെല്ലാം നിറഞ്ഞു ഐസ് ഉണ്ട്, എല്ലാം നിറഞ്ഞു ബ്ലോക്ക് ആയിരുന്നു ഐസ് ഉണ്ട്. ടൂറിസ്റ്റുകളോ? വെയിൽ വന്നോണ്ട് എല്ലാം ഒടിഞ്ഞു പോണ ഐസാണ്. ഇതാണ് ശരിക്ക് എന്താ പറയാ, കളിക്കാൻ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം അല്ലേ. കുട്ടികൾക്ക് പാർക്ക് ഏരിയ ഉണ്ടാവില്ലേ, ഇങ്ങനെ കളിക്കും വേറെ തന്നെ ചെറിയ സ്ഥലങ്ങള്. അതേപോലെ സ്വിമ്മിംഗ് പൂൾ ഇട്ട പോലെ അങ്ങോട്ടെല്ലാം അങ്ങോട്ട് നിറഞ്ഞുകൂടും മേലൊക്കെ. എന്നാ പിന്നെ അടുത്ത കൈസ് ഇവിടെ ഉള്ളു അല്ലേ. അതിന് പറ്റിയ മരങ്ങൾ അവിടുത്തെ പൈൻ മരങ്ങളല്ലത്, അച്ഛത് ഉണങ്ങില്ല ഈ മല, ഉണങ്ങില്ല. ബാക്കി ഐസ് വേണം അവിടുത്തെ മരങ്ങളെല്ലാം ഉണങ്ങുമ്പോ, ഈ മരങ്ങളൊക്കെ ഉണങ്ങാത്തോണ്ട് അതിന്റെ ഭംഗി അല്ലേ. പച്ചക്കൂടെ വെള്ള ജമ്മുസേ നല്ല ചോപ്പ് വീട്, അതിന്റെ ചോപ്പ് വീട് അടിപൊളി അല്ലേ. നായി നായി വരുന്നുണ്ട്, നായിക്കുട്ടി വരുന്നുണ്ട്. അടിക്കൊന്നുമില്ല.
നമ്മളെ വെബ് ബാഗിൽ എന്തെങ്കിലും വെച്ചിരിക്കാൻ തിന്നാൻ. അപ്പൊ നമ്മൾ അത് കൂടെ ഷോർട്ട് കട്ട് അടിച്ച് അങ്ങോട്ട് ഇറങ്ങിക്കാണ്. ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ, ആ ഒരു കിലോമീറ്ററോളം നമുക്ക് അവിടുന്ന് ഇപ്പോ സേവ് ആയി. ഈ ഒരു കയറ്റത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ പക്ഷെ മൊത്തം ഐസാണ്. ഇത് കൂടെ സ്ലിപ്പായാല് ഇവിടെ ഒന്നും പ്രശ്നമില്ല. ഇവിടെ നമുക്ക് നല്ല സ്റ്റെപ്പാണ് ഇതെല്ലാം. ഇങ്ങോട്ട് വഴിയുണ്ട് നമുക്ക്, അത്ര ഉണ്ട്. അത്രയും കിലോ ഹരി ഞാനല്ലേ. പക്ഷെ അങ്ങനെ ഐസ്, അങ്ങനെ ഐസ് വീഴുമ്പോണ്ടല്ലോ അങ്ങനെ ഒരു തണുപ്പൊന്നും തോന്നില്ല. പക്ഷെ അത് ഉള്ളില് ഷർട്ടിന്റെ ഉള്ളിൽ പോയാലും നല്ല തണുപ്പാവും അല്ലേ. അവിടെ പിടിച്ച് വീണ് നോക്കൂ. നമ്മളിതാ ആ കാണുന്ന മലയുടെ മേലെ നിന്നാണ് ഇപ്പൊ ഇറങ്ങി വരുന്നത്. ഇനിയും നമ്മുടെ ഈ ഒരു ബട്ടോട്ട് പറയുന്ന സ്ഥലം എത്തിയിട്ടില്ല. ഇനി ഒരുപാട് ഇറങ്ങി പോകാണ്ട് നമുക്ക് ഇനിയും ഒരുപാട് ഒരു 4 കിലോമീറ്റർ ആണ് പറഞ്ഞത്. പക്ഷെ വളഞ്ഞു തിരിഞ്ഞു പോകണ്ട് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അവിടുന്ന് അവിടെ ടൗണിൽ നിന്ന് ഒരു ഐഡിയും കിട്ടുന്നില്ല. ഇവിടെ ഒരുപാട് വീടുകളെല്ലാം ഉണ്ട്. അതെല്ലാം വീടാണ് ഇവിടെ കണ്ടത്. റോഡല്ലേ ഉള്ളൂ, അത് കൺഫ്യൂഷൻ ഒന്നും വരല്ല. നമുക്ക് ഇങ്ങനത്തെ റോഡ് കൂടെ പോകുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്പുകൾ കിട്ടുള്ളൂ. നമുക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഇപ്പം ഇങ്ങനത്തെ ഫുഡൊന്നും കിട്ടിയിട്ടില്ല. എന്ന് ഹോട്ടലില്ല ഇന്നത്തെ ചെറിയ ചെറിയ മാഗി അതേപോലെ സമൂസ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളു. അതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകല്ലോ ഇവിടുന്ന്. അവിടെ ഇരിക്കാം. ബോയിൽഡ് എഗ്, ബോയിൽഡ് എഗ് അണ്ട അണ്ട എന്തേച്ചി കലാമിർച്ചി, കലാമിർച്ചി കലാമിർച്ചി ചട്നി. പക്കോടായി പക്കോട പ്യാജ് ആലു മിക്സ് ആലു മിർച്ചി. ആ സമോസ ദോ ദീജി. അച്ഛാ ബസ് ബാക്കി അണ്ട ദോ അണ്ട ദീജി. സമോസ ഇറങ്ങ ഇറങ്ങ പോവാ. സ്ലിപ്പ് ആവൂല, ഇത് നല്ല ഗ്രിപ്പുള്ള ഐസാണ്. മറ്റേ ഉറച്ച ഐസ് കൂടെ വീഴുള്ളൂ. ഇതിപ്പോ നമ്മൾ നേരത്തെ ചായ പിടിക്കാൻ ഇറങ്ങിയില്ല, അല്ല ചായ പിടിക്കാൻ കയറിയ അവര് പറഞ്ഞ വഴിയാണിത്. ഇത് കൂടെ പോയാൽ നമുക്ക് 2.5 കിലോമീറ്റർ ഷോർട്ട് കട്ട് ആണെന്ന് പറഞ്ഞു ബട്ടോട്ടിലേക്ക്. അതുകൊണ്ട് നമ്മളിത് ഈ അതെ അതെ ഇത് മൊത്തം കാടേരിയ ഉണ്ട്, പല റൂട്ടും ഉണ്ട്, പല വഴി കൂടെ എത്തും. അതെ അപ്പൊ നമ്മള് വീടൊക്കെ ഉണ്ട് കൂടെ. എന്തായാലും വീടെല്ലാം പൂട്ടി കിടക്കണ വീടാവുന്നതല്ലോ, ഐസായിട്ട് പൂട്ടി കിടക്കുന്നത്. ഇവിടെ നിന്ന് ആൾ താമസമല്ല, റിസോർട്ടാണത്. ഇവിടെ ചളിയുണ്ട് കേട്ടോ, ചളിയിൽ നോക്കണം, ചളിയുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ മെയിൻ റോഡിൽ എത്തിക്കാണ്. അവിടുന്ന് ഷോർട്ട് കട്ട് അടിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വാ. ഈ ഒരു 1.5 കിലോമീറ്റർ കൂടിയും പട്ടോട്ടിലേക്ക് ഉണ്ടാവും ഇവിടുന്ന്. അത് കഴിഞ്ഞ് നമുക്ക് ഒരു 13 കിലോമീറ്റർ കൂടിയും പോയാലേ നമുക്കൊന്ന് സ്റ്റേ ഉള്ളൂ. നമുക്കിവിടെ നമ്മുടെ യേശുദാസ് സാറ് വിളിച്ച് പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം ഇനി 13 കിലോമീറ്റർ. ഇപ്പം 3 മണിയായി, ഒരു 3 മണിക്കൂർ കൊണ്ട് നമ്മൾ 3 മണിക്കൂർ കൊണ്ട് നമ്മൾ എന്തായാലും സ്റ്റേൻ്റെ അടുത്തെത്തും. അപ്പോൾ നമ്മളിവിടെ ആ മലയൊക്കെ ഇറങ്ങിയിട്ട് ഇതാ ഇവിടെ എത്തി. ബട്ടോട്ട് പറയുന്ന സ്ഥലത്ത് എത്താനാവണു. ഇനിയിപ്പോൾ ഐസ് അത്ര ഉണ്ടാവില്ല, ഇനി ഐസ് അത്ര ഉണ്ടാവില്ല. പക്ഷെ നല്ല തണുപ്പുണ്ടാവും, ഐസിൻ്റെ തണുപ്പ് നല്ലതായിരിക്കും. ഇങ്ങോട്ട് ബട്ടോട്ട് സിറ്റിയിലേക്ക് എത്തിയിട്ടില്ല, 1 കിലോമീറ്റർ കൂടി ഉണ്ടെന്ന് പറഞ്ഞു അവര്.
നമ്മള് പത്തനംതിട്ട എത്താറാകുമ്പോ പറഞ്ഞില്ല കുറച്ച് കുറച്ച് ഐസ് ഉള്ളൂന്ന്, ഇനി അങ്ങോട്ട് നല്ലോണം ഉണ്ടാവുന്നു. അതുപോലെ തന്നെയാണ് നമ്മള് പത്തനംതിട്ട കൊറേ കഴിഞ്ഞിട്ടോ ഇറങ്ങി കഴിഞ്ഞ് കൊറേ കഴിഞ്ഞാല് ഇതാ വട്ടോട്ട, വട്ടോട്ടയില് കുറച്ച് കുറച്ച് ഐസ്. പക്ഷേ അതെല്ലാം അലിഞ്ഞു തീർന്നു, ഡൗൺ ഏരിയ ഉണ്ട്, അത്ര ഐസില്ല, എന്നാലും ഉണ്ട് കൊറേ, നല്ലൊരുപാട് ഐസ് ഉണ്ട്. വീടിന്റെ മുറ്റത്തെല്ലാം കോരിയിട്ട് ഐസൽ ഒരുപാടുണ്ട്. അപ്പൊ ഇതാ അവിടെ ടൂറിസം, ജെ എൻ കെ ടൂറിസത്തിന്റെ ഒരു ഓഫീസ്, അസിസ്റ്റന്റ് ഡയറക്ടർ ടൂറിസം, അവരുടെ ഓഫീസെല്ലാം ഉണ്ട് ഇവിടെ. വട്ടോട് സിറ്റി താത്താനാവും നമ്മള്. അപ്പൊ നമ്മള് ബട്ടോട് സിറ്റിന്റെ ഉള്ളുകൂടെ അല്ല പോണത്, ഈ ഒരു റോഡ് കൂടെയാണ് പോണത് ശ്രീനഗറിലേക്ക്. ഇതാണ് അതിനേക്കായി നല്ലതെന്നാ പറഞ്ഞത് ഇപ്പൊ അവിടെ നിന്ന് നമ്മൾ ചോദിച്ചപ്പോ. അപ്പൊ ഈ റൂട്ട് കൂടെ അങ്ങനെ പോണത് നമുക്ക്. അപ്പൊ നമ്മൾ അവിടെ എത്തി ഇവിടെ നേരെ പോണം നമുക്ക്. ഇവിടുന്ന് 13 കിലോമീറ്റർ ആണ് പറയണത്. സ്റ്റെപ്പാണോ ഇതാണോ എന്നറിയില്ല, മൊത്തം ഐസ് കൊണ്ട്. അതും ഗുരുദ്വാര, ഇത് ഗുരുദ്വാരയാണ്. ഇവിടെ സ്റ്റേ പറഞ്ഞിട്ടുണ്ടാവുക എന്നല്ല. അപ്പൊ നമ്മുടെ അടുത്ത ഷോർട്ട് കട്ടാണിത്, അടുത്ത നമ്മുടെ സ്റ്റേക്ക് വേണ്ടിട്ടുള്ള വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇനി ഒരു 4 കിലോമീറ്റർ നമുക്ക് മെയിൻ ഹൈവേയിലേക്ക് എത്തും. അതെ, പോലീസുകാരാണ് നമുക്ക് ഈ വഴി പറഞ്ഞത്, അതുകൊണ്ടാണ് നമ്മൾ ഈ റൂട്ടിൽ പിടിച്ചത്. ഇത് നേരെ ഹൈവേയിലേക്ക് എത്തും, നീ ഒരു 4 കിലോമീറ്റർ ഹൈവേ കട്ട് ചെയ്തിട്ട് അവിടെ എത്തുന്ന പറഞ്ഞ. ഇവിടുന്ന് നേരെ താഴത്ത് ഇറങ്ങിയിട്ടതാ ആ താഴെ കാണുന്ന ഹൈവേയിലേക്കാണ് എത്തേണ്ടത്. അപ്പൊ എത്ര ദൂരം ഇനിയും പോണം നമുക്ക്. ഏ ആ അതന്നെ, അതിനെ പോവാ, അതിനെ പോയിക്കോ. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ട് ഹൈവേയിലെത്തി ഈ ഒരു മലയുടെ മേലെ നിന്ന്. ഇനിയിപ്പോ ഇതാ ഇവരും അങ്ങോട്ട് പോകാൻ നിൽക്കാണ്, ഇവര് ബട്ടോട്ടിലേക്ക് പോകാൻ നിൽക്കാണ്. ഇത് ഷോർട്ട് കട്ട് ആവുകൊണ്ട് ഈ രണ്ട് പയ്യന്മാരും അങ്ങോട്ട് പോകാൻ നിൽക്കാണ്. അപ്പൊ നമ്മളോട് ചോദിക്കുന്നത് എത്ര കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഈ ബസ് 1 കിലോമീറ്ററിലേക്ക് പുറ ചടായിയേ. അപ്പൊ ഈ 10 ടോപ്സാറേ ബസ് 1 കിലോമീറ്ററിലേക്ക് ചടായിയേ. ബോ 1 കിലോമീറ്റർക്ക് ആസ്പാസോ. ഏകദേശം നമ്മളൊരു 4 കിലോമീറ്ററോളം ഇപ്പൊ നമ്മള് ഷോർട്ട് കട്ട് ചെയ്ത് പൂരം ചടായി. അപ്പൊ നമ്മളെ ബാക്കിൽ ഈ കാണുന്നതാണ് ടണല്. 9 കിലോമീറ്റർ ആണ് ആ ടണല്. നമ്മളിന്ന് രാവിലെ കണ്ടില്ല, ഇന്നലെ രാത്രി കാണിച്ചില്ലേ, ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ ടണലിന്റെ സ്റ്റാർട്ടിങ് ഇവിടുന്ന്. അപ്പൊ അവിടുന്ന് 9 കിലോമീറ്റർ ആണ് ഇതാ ഇതുവരെ. ഇനി നമുക്ക് നമ്മളൊരു പക്ഷേ ഇന്ന് ടണൽ കൂടെ വണ്ടി യൂസ് ചെയ്ത് വന്നാല് ഒരു പക്ഷെ നമുക്കൊരു പിന്നെ മുന്നോട്ട് യാത്ര സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ മുന്നോട്ടുള്ള യാത്രക്കൊരു സുഖം ഉണ്ടാവില്ല നമുക്ക്, എന്നുവെച്ചാല് ഒരു വട്ടം വണ്ടി യൂസ് ചെയ്താൽ പിന്നെ വണ്ടി തന്നെ കയറാൻ തോന്നും. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും വളഞ്ഞിട്ട് 36 കിലോമീറ്ററോളം 36 അല്ലെങ്കിൽ 40 കിലോമീറ്ററോളം ഞങ്ങൾ വളഞ്ഞു വന്ന് ഇതാ ഇവിടെ എത്തി. നമ്മൾ ദാസ് ഈ ടണലിൻ്റെ ഇവിടെ എത്തി. വണ്ടിയിൽ വരികയാണ് വെച്ചാൽ 9 കിലോമീറ്റർ, ഏകദേശം 5-8 മിനിറ്റ് കൊണ്ട് ടണൽ ക്രോസ് ചെയ്ത് ഇവിടെ എത്താം. പക്ഷെ നമുക്ക് എന്താ ഇന്നിപ്പോ 4 മണിയായി ഇവിടെ എത്തിയപ്പോ, വളഞ്ഞ് 10 ടോപ്പ് വഴി വളഞ്ഞ് എത്തിയപ്പോ. അപ്പോ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല, സുഖം കിട്ടില്ല. നമുക്ക് ആ ഒരു സുഖം കിട്ടണം വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും നടന്നു വന്നതാണ്. പിന്നെ ഒരു വണ്ടി യൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് കുറച്ച് കിലോമീറ്റർ കൂടിയാലും ഇനിയിപ്പോ എത്താറായി. ഇനിയിപ്പോ അധികം നമ്മളൊരു 40-40 കിലോമീറ്റർ അധികം നടന്നുകൊണ്ട് നമുക്ക് പറ്റാനൊന്നും പോകുന്നില്ല. നമ്മൾ ആയിരിക്കും കൂടുതൽ ഒരുപാട് നടന്നിട്ടുണ്ട്, വഴി തെറ്റി പോയിട്ടുണ്ട്, അതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതെ ഞാനും വിചാരിച്ചിരുന്ന ടണൽ വഴി വരാന്ന് വിചാരിച്ചു. പിന്നെ എനിക്കും തോന്നി എന്താ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് പിന്നെ ഒരു വണ്ടി യൂസ് ചെയ്യാം. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാനും ടണലിൽ ആയിരിക്കും
വിചാരിച്ചത് ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങള് മനസ്സിൽ തോന്നിയത് അത് ശരിയല്ലാന്ന്. അതുകൊണ്ട് ഇന്ന് ഇവിടെ എത്തി നമുക്ക് ഇപ്പൊ ഇത് നമ്മൾ ചെയ്ത് തന്നെയാണ് ശരി. നമ്മളുടെ ആ ഒരു ഡിസിഷൻ നല്ല നല്ല ഡിസിഷൻ ആണെന്ന് ഇപ്പൊ തോന്നുന്നു. നമുക്ക് നല്ലൊരു ഫീലിംഗ് ആണ്. അതെ, നമ്മൾ നടന്നിട്ട് തന്നെയാണ് കാശ്മീർ വരെ എത്തി എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും അവിടെ എത്തിയാല്. ഇപ്പൊ ഒരു പക്ഷെ നമ്മൾ ടണൽ വഴി വന്നാല് നമുക്ക് ആ ഉണ്ടാവില്ല, നമ്മൾ കുറച്ച് വണ്ടി യൂസ് ചെയ്തില്ലേ, 9 കിലോമീറ്റർ വണ്ടി യൂസ് ചെയ്തില്ലേ എന്നുള്ള ആ ഇതുണ്ടാവും. അതുകൊണ്ട് ഈ ടണൽ ഇതാ ഇവിടെ ഇവിടെ എൻഡാവാണ് ഇവിടുത്തെ ചിനാനി നശ്രി ടണൽ വേ എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ അവിടെ പേര് എഴുതിയതിന്റെ. അപ്പൊ അതിന്റെ ടോൾ പ്ലാസ ഉണ്ട് ഇവിടെ, ചെറിയ ടോൾ പ്ലാസ ഉണ്ട്. നമ്മൾ അവിടെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ട് ചെറിയ ടോൾ പ്ലാസ. ഇവിടുന്ന് ടണൽ കഴിഞ്ഞ പാടുള്ള റോഡ് ഭയങ്കര ബ്ലോക്ക് ആയി കിടക്കാണ്. ഇപ്പൊ നമ്മൾ നടക്കൊണ്ട് നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. എന്താണ് ബ്ലോക്ക് ആയിട്ട്? എന്താ ബ്ലോക്ക് ആയിട്ടുണ്ടാവും അല്ലേ? റോഡ് കാലിയാണല്ലോ, വെറുതെ ബ്ലോക്ക് ആക്കി കിടക്കാ ഇവര്. എത്ര വണ്ടിയ ബാക്കില് ബ്ലോക്ക് ആയി കിടക്കണ? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ? വണ്ടി ബ്ലോക്ക് ഒന്നുമില്ല, റോഡ് മൊത്തം കാലിയ ഫ്രണ്ടിലേക്ക്. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് നശ്രീ എന്നിട്ടേ ആവണു അല്ലേ? നശ്രീ ടണൽ എന്നാണ് ഇവിടെ, നശ്രീ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ ഒരുപാട് ബ്രിഡ്ജിന്റെ പണി ഇപ്പോഴും നടക്കുന്നുണ്ട് ഇവിടെ. നോക്കി സ്ലൈഡിങ് കാരണം ഇവിടെ മൊത്തം ഈ ഒരു മലന്നെ കോൺക്രീറ്റ് ചെയ്തേക്കാണ്. സ്റ്റേഡിയം പോലെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കണം ഇവിടെ അല്ലേ? അല്ല, ഇനി ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാൻ ചാൻസ് കുറവാണ്. എന്നാലും ഇത് മെയിൻ ഹൈവേ ആണ്, മെയിൻ ശ്രീനഗറിലേക്കുള്ള ഹൈവേ ആണ്. ഈ ഒരു റോഡ് മാത്രമേ ഉള്ളൂ. അവിടുന്ന് ടണൽ കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റോഡാണ് ശ്രീനഗറിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സേഫ്റ്റി ആക്കി വെച്ചിരുന്നത്. വല്ല ലോക്കൽ റോഡാണെങ്കിൽ ഇത്രയൊന്നും ചെയ്യില്ല. അപ്പൊ നമുക്ക് ഇവിടെയാണ് പോകേണ്ടത്. ഇതാണ് ദൽവാസ് എന്ന് പറയുന്ന ടൗൺ അല്ല, ഒരു വില്ലേജ്. അപ്പോ ഇങ്ങോട്ട് പോകണം നമുക്ക്. ഇവരുടെ കൂടെ അവരുണ്ട് നമ്മളെ കൂടെ. വീട്ടിലേക്ക് പോകണം ഇവിടുന്ന്. അപ്പൊ നമ്മുടെ സ്റ്റേ ഇന്ന് ഇവിടെ ഈ ഒരു ലൊക്കേഷനിലാണ്. ഇവിടെ അടിപൊളി ലൊക്കേഷൻ, നമ്മളെ ഫസ്റ്റ് സ്റ്റേ ആണ്. ഇവിടുത്തെ ജമ്മു ആൻഡ് കാശ്മീരിലെ ഫസ്റ്റ് സ്റ്റേ ആണ്. ഫസ്റ്റ് ഹോം സ്റ്റേ ആണിത്. ഈ ഒരു വീടാന്ന് തോന്നുന്നു, കണ്ടിട്ട് അറിയില്ല. അപ്പൊ ഇവരാണ് നമ്മളെ കൂട്ടാൻ വന്നത് അവിടെ റോഡ് സൈഡില്. ഇതെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നത് നമ്മളെ യേശുദാസ് സാറിനെയാണ്. അതാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്ക് യേശുദാസാറെ കിട്ടിയത് വലിയൊരു ഹെൽപ്പാണ്. അതെ, അപ്പോൾ നാളെ ഇവിടെ നിന്ന് നേരത്തെ ഇറങ്ങണം. നാളെ റാംബൻ കഴിഞ്ഞ് നമുക്ക് എവിടെയെങ്കിലും പോയി സ്റ്റേ ആവണം. എവിടെയും പോയിട്ടില്ല, നമുക്ക് നാളെ അതും സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഇവിടെ സേഫായ ലൊക്കേഷനാണ്. ഇവരുടെ വീടാണിത്. ഇതാണ് മക്കി റൊട്ടി. ഇതാണ് നമ്മള് മക്കി റൊട്ടി. നല്ല അടിപൊളി, ഓരോ നാട്ടിലും ഓരോ സ്പെഷ്യൽ. നമ്മൾക്ക് കാശ്മീരി സ്പെഷ്യൽ. ഈ കാശ്മീരി സ്പെഷ്യൽ ആണ്, കാശ്മീരി സ്പെഷ്യൽ ആണ്. കാശ്മീരി ബനാ സക്തേ? ക്യോ ഉൺകോ ബനാനാ നീ ആതാ ഖാലി
जो होता है ना आटा वो कढ़ाई में भून के नमकीन चाय के साथ खाते हैं। अच्छा तो इद ईयर मक्की रोटी ना चले इद इधर एंड आलू बनिहाल रामबन तक ये बना सकते हैं। बनिहाल तक बनियाल वे साधन कनियापुर मे रोटी कटी अदाण भाग शरीर ना चूड़ तर शरीर अद ना पवर ना पवर ना शरीर ना बल तर अदान तुपे बरत कह ना सब्जी ऐसी नाइट अब नम्बे ई वीटल നമ്മൾ ചുമര ഉണ്ടാവുക പക്ഷേ ഇവിടെ ഇങ്ങനത്തെ ടിൻ ഷീറ്റോടാണ് ഇങ്ങനത്തെ ചുമര ഉണ്ടാക്കുന്നത് അതേപോലെ പ്ലൈവുഡ് കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയുണ്ട് തണുപ്പൊന്നുമില്ല അതേപോലെ ഇവിടെ അണ്ടർഗ്രൗണ്ട് ഉണ്ട് ഇവിടെ ചെറിയ അണ്ടർഗ്രൗണ്ട് എല്ലാം ഉള്ളൊരു റൂമെല്ലാം ഉണ്ട് അടിയിൽ കോഴിയെല്ലാം ഇവിടെ തന്നെ വളർത്തുന്നത് ഒരു കോഴി ഏക്ക് ഏതോ ചാറേ ചാറോ ചോട്ടാ ഇതിൽ ഇലാക്കോ तो हमारा उधर 500 600 तक होगा हो सकता है। हमारा उधर तो हम बेचते नहीं इनको नहीं बेचता ना इधर ही हम बच्चे बुच्चे निकालते हैं खुद खाने खाने के लिए। अब तो हमारे अंडरग्राउंड है ना इधर अंडरग्राउंड रूम है ना मतलब ये ला कश्मीर के वीडल दे बोला अंडरग्राउंड रूम ഉണ്ടാവും നല്ല റൂം തന്നെയാണ് വലിയ റൂമാണ് ഒരുപാട് ആൾക്കാർക്ക് കിടക്കാം അവർ പറഞ്ഞത് ഇവർക്ക് ഇവർക്ക് 50 ആൾ വന്നാലും ഇവർക്ക് കിടക്കാൻ സ്ഥലം ഉണ്ട് എന്നാണ് പറയുന്നത് നല്ല സൗകര്യമുള്ള വീടാണ് ഇതെല്ലാം ടോട്ടൽ കിച്ചൺ ഇതവരുടെ കിച്ചൺ എല്ലാം ഇതാണ് ഇവരുടെ കിച്ചൺ കിച്ചൺ ഈ സ്വത്ത് आपका नाम बताया आपका नाम नहीं बताया बिल्लू बिल्लू आप सुमन सुमन आपका आपका नाम अरुण अरुण ओके അപ്പൊ ഇതാണ് വലിയൊരു ഫാമിലിയാണ് 20 മെമ്പേഴ്സ് ഉള്ള ഒരു ഫാമിലിയാണ് അടിപൊളി നല്ല കൂട്ടുകുടുംബം പക്ഷെ 20 ആൾക്കാർ ഇപ്പോ കുറച്ചാൾ അവിടെയും ഇവിടെ ഉണ്ട് ഇതെല്ലാം വരെ ഫാമിലിയാണ് വലിയ ഫാമിലി അത് നമ്മള് ജല്ദി നിക്കലേ ബജെ चाय पीनी है चाय नहीं नहीं चाय चाय नहीं हम पानी पी के जाएगा रास्ता में कुछ खाएगा अभी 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 नहीं पीना अभी नहीं खाने के ऊपर नहीं सुबह ब्रेकफास्ट करना नहीं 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 हमारे लिए कुछ नहीं बनाना हम सुबह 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 खाते नहीं हम 8-9 बजे खाते है थोड़ा चलने के बाद खाते है इसलिए 8-9 बजे के बाद ही हमको पहुँचना है उधर बताया नहीं रामन नहीं रामसू पहुंचना है कल इसलिए कल आप रामन नहीं रुकोगे नहीं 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 हम थोड़ा जल्दी जाना है इसलिए 30-40 किलोमीटर चलना है तो हम आपके लिए कुछ अभी बना कर रख दे नहीं मैम प्लीज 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 नहीं जल्दी जल्दी नहीं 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 कुछ नहीं बनाना हम रास्ते में ही खाते है ना 8-9 बजे मैम नहीं हम लेके नहीं जाएगा मैं बोल रहा हूँ लेके नहीं जाएगा अभी तो खाए ना अभी रात को खाया लेकिन थोड़ा थोड़ा खाया ना अगर थोड़ा ज्यादा खा लेते तो फिर हम नहीं हम जगह दिया मुझे बहुत है
जगह दिया, जगह हमें परमेश्वर ने दी, हमने आपको कुछ नहीं दिया। उसने दिया तो आप भी बैठे तो हम भी, वो देता नहीं तो हम भी कहाँ जाते। देने वाला तो वो ही है ना। ठीक है भैया, अभी आप रेस्ट कर लो, खुला है, बिस्तर डाल दिया है मैंने। ठीक है, फिर आप लोग का जगह है ना। जी जी, वो अपनी जगह है। इधर अगर 100 बंदा भी आ जाएगा ना, 100 तब भी चलेगा। ठीक है, क्योंकि इतना बड़ा नीचे कोई परेशानी नहीं है। ठीक है, ठीक है, ठीक है। अब इन्नत्ते वीडियो एल्लावर्क्कुम इष्टप्पेट्टेन्न करुन्नु, इष्टप्पेट्टाल लाइक चेय्या, शेयर चेय्या, सब्स्क्राइब चेय्या। थैंक्स फॉर वाचिंग, अस्सलामु अलैकुम। Doing, keep on doing.